ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റിലിഷ് മൈ ലൈഫ്. ഇന്നത്തെ റെസിപ്പി കപ്പ ബിരിയാണിയുടേതാണ്. കപ്പ ബിരിയാണി, ഏഷ്യാഡ്, ബീഫും കപ്പയും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് തട്ടുകടയിൽ നിന്ന് സ്പെഷ്യലായിട്ട് കിട്ടുന്ന കപ്പയും ബീഫും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിഷാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് അര കിലോ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് ആകുമ്പോഴാണ് കപ്പ ബിരിയാണിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടീസ്പൂൺ നിറച്ച മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പ് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം, അപ്പോഴാണ് ആ മസാല എല്ലാം ബീഫിലേക്ക് പിടിക്കുള്ളൂ. ഇങ്ങനെ കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ മസാല എല്ലാം ബീഫിലേക്ക് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ബീഫ് മാറ്റിയിട്ട് അത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം 25 മിനിറ്റോളം സിമ്മിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഓരോ ബീഫിനും ഓരോ വേവാണ്, അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പ റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 1 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നന്നായി ക്ലീൻ ചെയ്ത് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇതിൽ അത്യാവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ട് വേവേണ്ട ആവശ്യമില്ല, ഒരു പകുതി വേവിൽ നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. ബാക്കി വേവിന് നമ്മൾ പ്രഷർ കുക്കറിലിട്ട് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കപ്പയിലിപ്പോൾ ഉപ്പും മഞ്ഞളും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഒരു പകുതി വേവിലാണ് ഞാനിപ്പോൾ ഓഫ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിനി വെള്ളം ഊറ്റിക്കളയാണ്. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ട് 2 സവാള നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. 2 പച്ചമുളക് നടു കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചോപ്പ് ചെയ്തിട്ട് വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള വഴറ്റിയെടുക്കുകയാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ തീയിലിരുന്നിട്ട് നന്നായിട്ട് വഴന്ന് കിട്ടണം, അപ്പോഴാണ് ആ ഒരു ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം വരുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. നന്നായി വഴന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയും നേരത്തെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ലൊരു ഫ്ലേവർ ആ ഗ്രേവിക്ക് കൊടുക്കും. മാത്രമല്ല അതിങ്ങനെ സെപ്പറേറ്റായിട്ട് ആ ഡിഷിൽ കെടുക്കുകയും ചെയ്യില്ല. ഈ മസാലയിൽ തന്നെ അതങ്ങോട്ട് അലിഞ്ഞു ചേർന്നോളും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പാകത്തിന് എരിവാണ് ഉണ്ടാവുക. നേരത്തെ തന്നെ നമ്മൾ മുളക് പൊടി ബീഫിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മസാലയിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്. രണ്ട് പച്ചമുളക് നമ്മൾ കീറിയിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും ഇടുമ്പോൾ ഒരു പാകത്തിനുള്ള എരിവാണ് കിട്ടുക. നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി വഴുതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിൽക്ക് ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബീഫിൽ ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളം വേണം, കാരണം നമ്മൾ മസാലയും കൂടി ഇട്ടിട്ട് കപ്പയും കൂടി ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് വേവിക്കുകയാണ്. ഇനിയിപ്പോൾ അഥവാ വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ബീഫിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കപ്പ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പ്രഷർ കുക്കർ മൂടിയിട്ട് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കപ്പയെല്ലാം വെന്തിട്ട് ബീഫ് എല്ലാം കൂടി നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതുപോലെ തന്നെ കപ്പ ചിലർക്ക് പീസായിട്ട് കിട്ടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അത് ഉടച്ച് ചേർക്കുന്നതായിരിക്കും ഇഷ്ടം. ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ കുറച്ച് ഉടച്ച് ചേർക്കുന്നുണ്ട്, നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടുന്ന രീതിയിൽ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കപ്പ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് ആ ഒരു നല്ല ഫ്ലേവർ കിട്ടുക. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. കുറച്ച് കപ്പ നമുക്ക് കിട്ടുകയും ചെയ്യും ബീഫും എല്ലാം കൂടി കുഴഞ്ഞിട്ടുള്ള ഒരു പരുവത്തിൽ. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് വെച്ചിട്ട് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റി ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.